നമ്മൾ ഇന്നിവിടെ മൈൻക്രാഫ്റ്റാണ് കളിക്കുന്നത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടിയിൽ കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മളിവിടെ നിന്ന് കാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് മൈൻക്രാഫ്റ്റിൽ. അപ്പം അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അതുപോലത്തെ ഇത് സ്പേസ് ഉണ്ടാക്കാം. ഞാൻ അപ്പോൾ അതിൻ്റെ മേലേക്കാണ് പോകുന്നത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആവശ്യമുള്ള നമുക്ക് കാർ ഉണ്ടാക്കാൻ ആവശ്യമുള്ള സ്റ്റിക്കി പിസ്റ്റലും സാധാ പിസ്റ്റലും റെഡ് സ്റ്റോൺ സ്ലൈം ബ്ലോക്സ് പിന്നെ ഒബ്സർവർ പിന്നെ റെയില് മൈൻ കാർട്ട്. ഈ സോഡിൻ്റെ ആവശ്യമില്ല. സോഡ് നമ്മൾ വെച്ചാൽ അല്ലെങ്കിൽ സോംബീസ് ഒന്ന് തന്നെ കൊല്ലും. അപ്പോൾ നമുക്ക് കാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം ഇതുപോലെ സ്ലൈം ബ്ലോക്ക് ഉണ്ടാക്കി വയ്ക്കുക. അതുപോലെ സ്ലൈം ബ്ലോക്ക് വെക്കുക. ഇനി ഇവിടുത്തെ ഈ സംഭവം പൊട്ടിച്ചിട്ട് സ്ലൈം പൊട്ടിച്ച് സ്റ്റിക്കി പിസ്റ്റലിൻ്റെ മേലെ തന്നെ നമ്മൾ 2 സ്ലൈം വയ്ക്കുക. ഈ 2 സൈഡിലും വയ്ക്കുക. അയ്യോ ചട്ടിപ്പോയി. അതുപോലെ വയ്ക്കുക. ഇനി ഈ 3 സൈഡിലും നമ്മൾ വയ്ക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടെ പിസ്റ്റൽ വയ്ക്കുക. സാധാ പിസ്റ്റൽ, സ്റ്റിക്കി പിസ്റ്റലല്ല. എന്നിട്ട് മേലെ കയറണം. അപ്പോൾ നമ്മളിവിടെ കയറി ഇനി ഒബ്സർവർ ഇതിൻ്റെ മേലെ വയ്ക്കുക. ഇതുപോലെ അടിയിൽ കയറി വയ്ക്കുക. നമുക്ക് വീണ്ടും കയറണം. അതിനായിട്ട് കൂട്ടാൻ ബ്ലോക്കുണ്ടല്ലേ. ഇനി ഇവിടെയും സ്ലൈം വയ്ക്കുക. വെള്ളം വയ്ക്കുക. നമുക്ക് വേണമെങ്കിൽ ട്രെയിലിൻ്റെ റാക്കം വയ്ക്കുക. ഇത് വയ്ക്കുക. നമ്മളിതാ ഈ ഭാഗം കൊണ്ട് പൊട്ടിക്കുക. അപ്പോൾ അത് കയറാൻ വേണ്ടി വയ്ക്കുകയാണ്. ഇതിൻ്റെ ക്രിയേറ്റീവ് അടിക്കുകയാണെങ്കിൽ സുഖമായിട്ട് കളിക്കാം. ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എന്നിട്ട് റെഡ് സ്റ്റോൺ ഈ പിസ്റ്റലിൻ്റെ മേലെ വയ്ക്കുക. അതാണ് നമ്മുടെ കാറ്. ഇത് നല്ല എളുപ്പമാണ്. അപ്പോൾ ക്രിയേറ്റീവിൽ പോയിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കാറ്. ഇത് വളരെ എളുപ്പമാണ്. മൈൻക്രാഫ്റ്റുള്ള ആൾക്കാർ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഈ കാറ് നിർത്തുകയാണെങ്കിൽ നമുക്ക് ഈ റെസ്റ്റോം ഇവിടെ വയ്ക്കാം. റെസ്റ്റോം അല്ലെങ്കിൽ സ്ലൈം ഇവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി. എവിടെയെങ്കിലും വയ്ക്കുക പറഞ്ഞാൽ ഒരു രീതിയിൽ വയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇത് പൊട്ടിച്ചാൽ മതി. റെസ്റ്റോം പൊട്ടിക്കുക. നമ്മുടെ കാറ്. ഇതാണ് നമ്മുടെ കാറ്. ഇത് വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. ഞാൻ ഒന്നുകൂടി പറയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടിയിൽ കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.